ഇതുപോലൊരു ക്യൂട്ട് ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കിയാലോ? അല്ലാണ്ട് ഒരു കമൻറ്റ് വന്നായിരുന്നു ഈ അക്കൗണ്ടിൽ നിന്ന് ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഗിഫ്റ്റ് ബോക്സ് ഞാൻ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇത് ആ കുട്ടി കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ കാണും, അതുകൊണ്ടായിരിക്കും എന്നോട് ചോദിച്ചത്. എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്. എടാ, പണ്ടൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുവടാ, ഉണ്ണിക്കുറെ വരെയൊക്കെ കാത്തിരിക്കും. എനിക്കങ്ങനെ ആരും ഗിഫ്റ്റൊന്നും തന്നിട്ടില്ല. ഒരു ഗിഫ്റ്റൊക്കെ കിട്ടാൻ കാത്തിരുന്ന കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് ബോക്സ് ഇഷ്ടപ്പെട്ടോ? ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യണേ.